Allah. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين ബഹുമാനപ്പെട്ട ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു അവരുടെ ഹിക്കമ ആണല്ലോ നമ്മൾ ഇപ്പോൾ ഓതിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഹിക്കമിൽ നിന്ന് 25-ാമത്തെ ഹിക്കമത്താണ് നാം ഇപ്പോൾ പറയാൻ പോകുന്നത്. ما توقف مطلب أنت طالبه بربك ولا تيسر مطلب أنت طالبه بنفسك കേട്ടാൽ വളരെ ചെറിയ വാചകമാണ്. ഇത് വ്യാപകമായ അർത്ഥം ഉണ്ട്. ഞാൻ ചുരുക്കി ആദ്യമായി പറയാം. നിൻ്റെ റബ്ബിനെ കൊണ്ട് നീ തേടുന്ന ഒരു തേട്ടവും നിന്നു പോവുകയില്ല. നീ എന്തു തേടുന്നുവെങ്കിലും അത് റബ്ബ് താലയെ കൊണ്ട് തേടണം, അള്ളാഹുവിനെ കൊണ്ട് തേടണം. അങ്ങനെ തേടുന്ന തേട്ടം അത് തവക്കുഫില്ല, അത് നിന്നു പോകുന്നില്ല, അതിനൊരതിർത്തിയില്ല. വലാ തയസ്സറ മത്ലബുൻ അന്ത താലിബുഹു ബിനഫ്സിക്ക. അതേസമയത്ത് അള്ളാഹുവിനെ ഉദ്ദേശിക്കാതെ നിൻ്റെ സ്വന്തം നഫ്സ് കൊണ്ട് നീ തേടുന്ന ഒരു കാര്യവും എളുപ്പമായി കിട്ടുകയും ഇല്ല. റബ്ബിനെ കൊണ്ട് തേടുന്ന കാര്യങ്ങൾ അതിന് നിർത്തവക്കുമില്ല, അത് അങ്ങനെ നിലനിന്ന് കിട്ടിക്കൊണ്ടേ ഇരിക്കും. നിൻ്റെ സ്വന്തം വകയിൽ നീ അള്ളാഹുവിനെ വിസ്മരിച്ചുകൊണ്ട് പറയുകയും ചോദിക്കുകയും ചെയ്യുന്നത് ഒരിക്കലും എളുപ്പമായി കിട്ടുകയില്ല. അതിൻ്റെ തഫ്സീൽ കേൾക്കാം. മൻ അന്തല ഹവാഇജഹു ബില്ലാഹി തആല, ഒരുത്തൻ അവൻ്റെ ആവശ്യങ്ങളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ വച്ചു. വൽതജ ഇലൈഹി, അള്ളാഹുവിലേക്ക് അവൻ മടങ്ങി. വതവക്കല ഫീ അംരിഹി കുല്ലിഹി അലൈഹി, അവൻ്റെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും അവൻ അള്ളാഹുവിൻ്റെ മേൽ തവക്കുൽ ചെയ്തു, അള്ളാഹുവിൻ്റെ മേൽ ഏൽപ്പിച്ചു. എന്നാൽ കഫാഹു കുല്ല മൗനത്തിൻ, ഏത് വിഷമഘട്ടത്തിലും ഏത് ബുദ്ധിമുട്ടിലും അത് തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങാൻ അള്ളാഹു നിനക്ക് മതിയാകുന്നവനാണ്. അള്ളാഹു തആല നിനക്ക് അത് സാധിപ്പിച്ചു തരും. വഖറബ അലൈഹി കുല്ല ബഈദിൻ, എല്ലാ ദൂരമായ കാര്യങ്ങളെയും അള്ളാഹു നിനക്ക് അടുപ്പിച്ചു തരും. വയസ്സറ അലൈഹി കുല്ല അസീരിൻ, എല്ലാ ഞെരുക്കമായ കാര്യങ്ങളെയും അള്ളാഹു നിനക്ക്
எழுப்பமாக்கி தரும். ஒமன் சக்கன இலா எல்மி வாக்கலிஹி வாழ்த்தமதாலா குவத்திஹி வஹவுலிஹி ஒக்கலகுல்லாஹு இலா நஃப்ஸி. மனசிலாயில்ல, அவன்டே எல்லா ஆவசியங்களும், துன்யவியாய ஆவசியங்களாவட்டே உக்ரவியாய ஆவசியங்களாவட்டே சாரீரிகமாய ஆவசியங்களாவட்டே மட்டுள்ளவருடைய ஆவசியங்களாவட்டே ஏதாயிருந்தாலும் எல்லா ஆவசியங்களையும் அல்லாஹு தஆலாயிலேக்கு ஏல்பிக்கையும் அல்லாஹுவிலேக்கு அபயம் தேடுகையும் அல்லாஹுவின் மேல் தவக்குலாக்குகையும் செய்தால் இன்ஷா அல்லாஹ் எல்லா புத்திமுட்டுகளையும் தரணம் செய்யால் அல்லாஹு நினக்கு சாதிப்பிச்சு தரும். நேரே மறிச்ச அந்த ஒரு எதிர்பாகம், ஞான் ஆலிமான, ஞான் புத்தியுள்ளவரான, ஞான் சக்தியுள்ளவரான, ஞான் எல்லா பிரதாபவும் உள்ளவனான என்று கருதிக்கொண்டு அவன் அவன் அகலும் அவன் இல்மும் அவன் பிரதாபவும் வச்சுகொண்டு அதிலேக்கு அவன் பிரவர்த்தனங்களை ஏல்பிக்கையாணி அல்லாஹுவிட் தௌஃபீக்கும் அல்லாஹுவிட் ரஹ்மத்தின் நோட்டவும் அவனிலேக்கு உண்டாகுனதல்ல. ஒமன் சக்கன இலா இல்மிஹி வஅக்லிஹி வஅத்தமதாலா குவத்திஹி வஹவுலிஹி ஒக்கலஹுல்லாஹு இலா நஃப்ஸிஹி. அங்கே நபனு நீ ஐக்கோன்னு பண்ணிட்டு அல்லாஹு தஆல அவன் நஃப்ஸிலேக்கு அவனை ஏல்பிச்சேக்கும், வஹதலஹு அவனை நிசாரனாக்கும், வஹரமஹு தௌஃபீக்கஹு அல்லாஹுவின் தௌஃபீக்கினை அல்லாஹு தஆல விலங்கிக்களையும், வஅஹ்மலஹு அல்லாஹு தஆல அவனை ஒழிவாக்கி விடும், வலம் தஞ்சஹ் மதாலிபுஹு அப்போ அவன் லட்சியம் விஜயிக்கையில்ல, வலம் ததயத்தர் மஆரிபுஹு அவன் உத்தேசங்கள் எழுப்பமாவுகையும் இல்ல. வஹாதா மஅலூமுன் அலல் கத்ஈ மின் நுசூசி ஷரீஅத்தி வஅன்வாஇ தஜாருபி. ஈ பரஞ்சது ஷரீஅத்தின்ட நஸ்ஸுகளில் நின்று இது வெக்தமாயிட்டுள்ளதான். பரிசுத்த குர்ஆன் பரையுனோ, வமன் யதவக்கல் அலல்லாஹி ஃபஹுவ ஹஸ்புஹு. அல்லாஹுவின்ட மேல் ஒராൾ காரியங்களൊക്കെ ஏல்பிச்சு കഴിഞ്ഞാൽ, ஃபஹுவ ஹஸ்புஹு அவன் அது மதி. அல்லாஹுவின்ட மேல் ஏல்பிக்குக. இதா துக்கிரல்லாஹு வஜிலத் குலூபுஹு. அல்லாஹு மூமினியங்கள ஸ்ததி என்ன? இன்னமல் மூமினூன அல்லதீன இதா துக்கிரல்லாஹு வஜிலத் குலூபுஹும். அல்லாஹுவினே அவருடைய முன்பில் பரையப்பட்டால் வஜிலத் குலூபுஹும் அவருடைய ஹிருதயங்கள் பேடிக்கையும் விறக்குகையும் செய்யும். வைதா துலியத்து அலைஹிம் ஆயாத்துஹு ஜாதத்துஹும் ஈமானா. அல்லாஹு தஆலாவின்டே ஆயத்துகள் பரிசுத்த குர்ஆன் அவனில் ஓதப்பட்டால் அவன்டே ஈமான் வர்த்திக்கையும் செய்யும். அங்கே அல்லாஹுவினை பரையப்படும்போ பேடிக்கையும் அல்லாஹுவின்ட மேல் எல்லா காரியங்களையும் ஏல்பிக்கையும் செய்தால் அவன் ரட்சப்பட்டு போய் அல்லாஹு தஆல எல்லாம் எழுப்பமாக்கி கொடுக்கும். ஷாரி பரையுது கொல்த்து வ கலாமுல் முஅல்லிஃப் ரஹிமஹுல்லாஹ் ஃபீ ஹாதிஹி அல்மஸ்அலத்தி ஆம்முன் யதனாவலு குல்ல மத்லபின் மினல் மதாலிபி அத்தீனியத்தி வத்துன்யவியத்தி அல்லத்தி மஆலு அம்ரிஹா
إلى الدين وأشرف تلك المطالب وأكثرها قواطع ومعاتب أخذ المريد في سلوك سبيل التوحيد وفيه التعلق بالله تعالى أحق وأصوب وفي جميع جزئياته الرجوع إلى الله تعالى أولى وأوجب فلا جرم كان من الرأي السديد والأمر الأكيد أن يخصصه من ذلك العام وأن يفرده أقيم هذه المسألة بمزيد من الكلام ولذلك قال أبي بارنا دندان إلا أبرم جدكنا നമ്മുടെ കൗശലം, നമ്മുടെ ഹിക്മത്ത്, നമ്മുടെ ബുദ്ധി, നമുക്ക് തന്ന അറിവ്, ഇത് മതി ഇനി മറ്റാർക്കും മറ്റൊന്നിനും നമ്മൾ വഴിപ്പെടുകയോ ചിന്തിക്കുകയോ വേണ്ട എന്ന നിലയിൽ ഒരാൾ വല്ലതും പ്രവർത്തിച്ചാൽ അള്ളാഹു തആല അവരങ്ങ് വിട്ടേക്കൊഴിഞ്ഞു എന്നാ നീ ആയിക്കോ എന്നിട്ട് അവൻ്റെ ഒരു കാര്യവും എവിടെയും ലക്ഷ്യത്തിൽ എത്തുകയില്ല. മറിച്ച് അള്ളാഹുവിൻ്റെ മേൽ തവക്കുലാക്കിക്കഴിഞ്ഞാൽ രണ്ട് വിധത്തിൽ അവന് പ്രതിഫലം ലഭിക്കും. ഒന്ന്, അവൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം അള്ളാഹു തല സാധിപ്പിച്ച് കൊടുക്കും. അങ്ങനെ കൊടുത്താലും അവനതിൽ പ്രതിഫലമുണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ. ചിലപ്പോൾ അവന് കൊടുക്കേണ്ട സമയം ആവാത്തത് കൊണ്ട് അള്ളാഹു തആല അവന് കൊടുക്കാതെ ഇരിക്കും. അപ്പോഴും അവന് ക്ഷമിച്ച പ്രതിഫലവും അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിച്ച പ്രതിഫലവും ലഭിക്കുന്നതാണ്. അപ്പോൾ രണ്ട് വിധത്തിലും അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹുവിൻ്റെ മേൽ തവക്കുലാക്കുകയും ചെയ്തുകൊണ്ട് ഒരു കാര്യം ചെയ്താൽ അവർ ദുനിയാവിലും വിജയമായി ആഖിറത്തിലും വിജയമായി അവൻ്റെ എല്ലാ കാര്യങ്ങൾക്കും എളുപ്പമായി. അത് തന്നെ അതിൻ്റെ ഒരു രത്ന ചുരുക്കം ഇബ്നു അതായില്ലാഹി സക്കന്ദനി റളിയല്ലാഹു അൻഹു 26-ാമത്തെ ഹിക്മത്തിൽ പറയുന്നു, മിൻ അലാമാത്തിൻ നജ്ഹി ഫിൻ നിഹായാതി അർറുജൂഉ ഇലല്ലാഹി തആല ഫിൽ ബിദായാത്ത്. ഈ പറഞ്ഞതുകൊണ്ട് ദുനിയാവിലെ കച്ചവടത്തിൻ്റെ കാര്യമല്ല ഈ പറയുന്നത്. ദുനിയാവിൻ്റെ കച്ചവടം ചിലപ്പോൾ അള്ളാഹു തആലനെ മറന്നുകൊണ്ട് ചെയ്താലും ലാഭം കിട്ടിയേക്കും. കാരണം അള്ളാഹു തആല റഹ്മാനാണ്. റഹ്മാൻ എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങൾക്കും അല്ലാത്തവർക്കും ഈ ഭൗതിക ലോകത്ത് ഗുണം ചെയ്യുന്നവൻ എന്നാണ്. മുഅ്മിനും സത്യവിശ്വാസിയായ മുഅ്മിനും സത്യനിഷേധിയായ ആളുകൾക്കും രണ്ട് കൂട്ടർക്കും ദുനിയാവിൽ ഗുണം ചെയ്യുന്നവനാണ് അല്ലാഹു തആല. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാനു തബാറക വതആല ഇർഹമു മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ് സമാ. ഹദീത്ത് 1,000,000 ഹദീത്തുകളിൽ ആദ്യമായി ഉസ്താദുമാർ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഹദീത്താണ് ഇത്. ആ ഹദീത്തിൽ പറയുന്നു, അർറാഹിമൂന പരസ്പരം ഗുണം ചെയ്യുന്നവർ, പരസ്പരം നന്മ ചെയ്യുന്നവർ, കൃപ കാണിക്കുന്നവർ. ഇർഹമുഹുമുർ റഹ്മാനു റഹ്മാനായ അള്ളാഹു അവർക്ക് ഗുണം ചെയ്യും, അവരോട് കൃപ കാണിക്കും. അതിനാൽ ഇർഹമു മംഫിൽ അർളി ഭൂലോകത്തുള്ള എല്ലാവർക്കും നിങ്ങൾ ഗുണം ചെയ്യണം, കരുണ ചെയ്യണം,
എന്നാൽ ഇർഹംകും ഹംഫിസ് സമാഇ ആകാശത്തിൻ്റെ അധിപനായ അള്ളാഹു നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്ന് ഈ ഹദീസിൽ പറയുന്നു. ഇതുകൊണ്ട് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ദുനിയാവിൻ്റെ മുകളിൽ അള്ളാഹു തആല ഗുണം ചെയ്യുന്നത് മുഅ്മിനീങ്ങൾക്ക് മാത്രം അല്ല, മുഅ്മിനീങ്ങൾക്കും ഗുണം ചെയ്യും, മുഅ്മിൻ അല്ലാത്തവർക്കും ഗുണം ചെയ്യും. ദുനിയാവിൻ്റെ മുകളിൽ അങ്ങനെയാണ് എന്ന് മാത്രമല്ല, പലപ്പോഴും ദുനിയാവിൽ അള്ളാഹുവിനെ നിഷേധിക്കുന്നവർക്കും അള്ളാഹുവിനെ തള്ളിപ്പറയുന്നവർക്കും യുക്തിവാദികൾക്കും നിരീശ്വരവാദികൾക്കും നിർമ്മതവാദികൾക്കും എല്ലാം ഈ ദുനിയാവിൽ വലിയ അനുഗ്രഹം കിട്ടി എന്ന് വരും. അത് നാം നോക്കേണ്ടതില്ല. മറിച്ച് നമ്മുടെ ലക്ഷ്യം അവസാനം നന്നായി മരിക്കലും അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടലും ആണ് നമ്മുടെ ലക്ഷ്യം. ഒരു ഇബാദത്ത് ചെയ്യുകയാണെങ്കിൽ അവിടെയും നാം ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ പൊരുത്തം ആണ്. അള്ളാഹുവിൻ്റെ പൊരുത്തം അല്ല പൊരുത്തപ്പെട്ടാൽ സുബ്ഹാനല്ലാഹ്, അവൻ വിജയിച്ചു പോയി. റളിയല്ലാഹു അൻഹും വറളു അൻഹു. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ. ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നു വന്ന മുഹാജിറുകളും അൻസാറുകളുമായ മുഴുവൻ സഹാബികളും, മുഹാജിറുകളും അൻസാറുകളുമായ മുഴുവൻ സഹാബികളും, വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ, അവരോട് നല്ല നിലയിൽ അനുഗമിക്കുകയും പിൻപറ്റുകയും ചെയ്തിട്ടുള്ള ആളുകളും, റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരെ തൊട്ട് പൊരുത്തപ്പെട്ടു, വറളു അൻഹു, അള്ളാഹുവിനെ അവരും പൊരുത്തപ്പെട്ടു. അപ്പോൾ അള്ളാഹുവിനെ പൊരുത്തപ്പെടുക, അള്ളാഹു തആല ഇങ്ങോട്ടും പൊരുത്തപ്പെടുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അത് തന്നെയാണ് വലിയ വലിയ മഹാന്മാരോടും മുഅ്മിനീങ്ങളായ എല്ലാ ജനങ്ങളോടും, മുഅ്മിനായി മരിക്കുന്ന മുഴുവൻ ആളുകളോടും പറയപ്പെടുന്നു, യാ അയ്യതുഹ നഫ്സുൽ മുത്മഇന്ന, മുത്മഇന്നത്തായ ശരീരമേ. മുത്മഇന്നത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല തന്നതുകൊണ്ട് പൊരുത്തപ്പെടുകയും അള്ളാഹു തആലയിലേക്ക് മുഴുവൻ കാര്യങ്ങളും ഏൽപ്പിക്കുകയും ചെയ്തിട്ട് ഹൃദയത്തിൽ ഉറപ്പ് വരുത്തിയ മനുഷ്യ, അതാണ് മുത്മഇന്നത്ത്. യാ അയ്യതുഹ നഫ്സുൽ മുത്മഇന്ന, നല്ല തുമഅനീനത്തുൽ ഖൽബ് അഥവാ അനുഭവജ്ഞാനം പോലെ അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ അവൻ ശരിയായി ഉറപ്പിക്കുകയും അള്ളാഹുവിനെ കാണുന്നത് പോലെ അള്ളാഹു തആല ഇങ്ങോട്ട് കാണുന്നുണ്ട്, അതുകൊണ്ട് അള്ളാഹുവിനെ അങ്ങോട്ടും കാണുന്നത് പോലെ ഇബാദത്ത് നടത്തുകയും ചെയ്യുന്ന ആളുകളോട് അതാ പറയപ്പെടുന്നു, യാ അയ്യതുഹ നഫ്സുൽ മുത്മഇന്നതു, ഓ മുത്മഇന്നത്തായ നഫ്സേ, ഇർജിഇ ഇലാ റബ്ബിക്ക്, നിൻ്റെ റബ്ബിലേക്ക് നീ മടങ്ങിക്കോ, റാളിയതൻ പൊരുത്തപ്പെട്ട നിനക്ക്. അള്ളാഹു തആല തരുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനെയും അവൻ തരുന്ന കാര്യങ്ങളെയും പൊരുത്തപ്പെടുന്ന നിനക്ക്, മർളിയതൻ, അള്ളാഹു നിന്നെ ഇങ്ങോട്ടും പൊരുത്തപ്പെട്ട നിലയിൽ നീ വാ, വദ്ഖുലി ജന്നത്തി വദ്ഖുലി ഫീ ഇബാദി, എൻ്റെ അടിമകളെ കൂട്ടത്തിൽ ഉൾപ്പെടുക, വദ്ഖുലി ജന്നത്തി, എൻ്റെ സ്വർഗത്തിലേക്ക് കടക്കുക എന്ന് പറഞ്ഞ് സ്വർഗത്തിലേക്ക് മാടി വിളിക്കപ്പെടുന്ന മുഅ്മിനീങ്ങൾ, സ്വർഗത്തിലേക്ക് ഇങ്ങനെ സ്വീകരിച്ച് ആദരിച്ച് കൊണ്ടുപോകപ്പെടുന്ന മുഅ്മിനീങ്ങളോട് പറയുന്നത് എന്താണ്? റാദിയതൻ മർളിയ,
അള്ളാഹുവിനെ പൂർണ്ണമായി പൊരുത്തപ്പെടുകയും അള്ളാഹു തആല ഇങ്ങോട്ട് പൊരുത്തപ്പെടുകയും ചെയ്യുന്ന വിധത്തിൽ നീ ആവണം. അള്ളാഹുവിനെ പൊരുത്തപ്പെടണം, അള്ളാഹു എന്നെ ഇങ്ങോട്ടും പൊരുത്തപ്പെടണം, ആ നിലയിൽ ആവണം. അപ്പോൾ അതാണ് നമ്മളിവിടെ പറയുന്നത്. എന്നല്ലാതെ അള്ളാഹുവിൻ്റെ മേലെ തവക്കുലാക്കാത്ത ഒരു സത്യനിഷേധിക്ക് ഈ ദുന്യാവിലൊന്നും കിട്ടൂല എന്നല്ല. അള്ളാഹുവിൻ്റെ മേലെ തവക്കുലാക്കിയ മോമിന് അവൻ ഈമാനിൻ്റെ അംശം ഇവിടെ തന്നെ കിട്ടിത്തുടങ്ങി. അങ്ങനെ ഓരോ ദിവസവും ദൈനംദിനം അവൻ്റെ ഈമാൻ വർദ്ധിച്ച് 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 അള്ളാഹുവിനെ അവൻ ഓർക്കുകയും അള്ളാഹുവിനെ മാത്രം അവൻ പ്രത്യേകമായി ഓർമ്മയിൽ കൊണ്ടുവരികയും അള്ളാഹുവിൻ്റെ മേൽ ഏൽപ്പിക്കുകയും ചെയ്താൽ അവൻ്റെ അവസാനവും രക്ഷപ്പെടും. അതാണ് മിൻ അലാമാത്തിൻ നജ്ഹി ഫിൻ നിഹായത്തി, അവസാനത്തിൽ രക്ഷപ്പെടുന്നതിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ് അർറുജൂഉ ഇലല്ലാഹി തആല ഫിൽ ബിദായാത്തി, തുടക്കത്തിൽ തന്നെ അള്ളാഹുവിലേക്ക് മടങ്ങൽ. മനസ്സിലായോ? സദസ്യർക്ക് സദസ്യരൊക്കെ ഉണ്ട്, അവിടെയൊക്കെ കാണുന്നുണ്ട്. ഇങ്ങോട്ട് സംസാരിക്കാൻ വഴിയില്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യാനാ? ഏ, കരുളായി. കരുളായി സാഹിബ് ഇന്നലെയുണ്ട്, മിന്നാന്നുണ്ട്, ഇന്നുണ്ട്, ഒക്കെ ഉണ്ട്. നമ്മുടെ പ്രവർത്തകനാണ്, നമ്മുടെ സെക്രട്ടറിയാണ്. ഏ, ആ സംഘടിപ്പിക്കുന്ന ആളാണ്. അപ്പോൾ വളരെ ചുരുങ്ങിയ വാക്ക്, മിൻ അലാമാത്തിൻ നജ്ഹി ഫിൻ നിഹായാത്തി, അവസാന ഘട്ടങ്ങളിൽ വിജയം ലഭിക്കുന്നതിൻ്റെ അടയാളങ്ങളിൽ പെട്ടതാണ് അർറുജൂഉ ഇലല്ലാഹി തആല ഫിൽ ബിദായാത്തി, തുടക്കത്തിൽ തന്നെ അള്ളാഹുവിലേക്കുള്ള മടക്കം. ഏ, ഇപ്പം നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് അവസാനം അള്ളാഹുവിലേക്ക് അങ്ങോട്ട് മടങ്ങിക്കളയാം എന്ന് കരുതാൻ പാടില്ല. തുടക്കത്തിലേ അള്ളാഹുവിലേക്ക് മടങ്ങുക, അള്ളാഹുവിൻ്റെ മേൽ വരമേൽപ്പിക്കുക, എന്നാൽ അവസാനം വിജയം കിട്ടും എന്നതിൻ്റെ ലക്ഷ്യത്തിൽപ്പെട്ടതാണ്. ലിൽ മുരീദി ബിദായത്തും വ നിഹായത്തും, മുരീദിന് തുടക്കവും അവസാനവും ഉണ്ട്. ഫ ബിദായത്തുഹു ഹാല സുലൂക്കിഹി, അവൻ്റെ തുടക്കം അവൻ സാലിക്കാവുന്ന സമയത്ത്, ആ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കടക്കുന്ന സമയത്താണ് തുടക്കം. വ നിഹായത്തുഹു, അതിൻ്റെ അറ്റം ഹാല വസൂലിഹി, അവൻ ചേരുന്ന സമയത്താണ് അള്ളാഹുവിലേക്ക്. ഞാൻ ഇന്നലെ പറഞ്ഞോ അടുത്ത ദിവസമോ എന്നോ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, മുരീദുമാർ സാലിക്ക് സായിർ വാസിൽ, ഇങ്ങനെ മൂന്ന് തരത്തിലാണ് ഔലിയാക്കളുടെ ശേഖന്മാരുടെ മുരീദുകൾ. സാലിക്ക് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് മാത്രം കരുതി പ്രവേശിക്കുന്നവൻ. അവിടെ ഇവിടെയും തപ്പിത്തെറങ്ങി നടന്നിട്ട് കണ്ടതൊക്കെ വാങ്ങി അക്കൂട്ടത്തിലെന്തോ ഒരു കിതാബും വാങ്ങി, അങ്ങനത്തവനെക്കൊണ്ട് സാലിക്ക് എന്ന് പറയില്ലാന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. ഒരു അങ്ങാടിയിൽ ഒരു സ്ഥലത്തൊരു കുത്തുബ്ഖാനുണ്ട്, അവിടെ കിതാബ് വിൽക്കുന്നുണ്ട്, എനിക്കൊരു കിതാബ് വേണം. അപ്പോൾ ആ അങ്ങാടിയിലേക്ക് അങ്ങോട്ട് കടന്ന് നേരെ ആ കിതാബ് വാങ്ങുന്നതിലേക്ക് അങ്ങോട്ട് പോകുന്നവനാണെങ്കിൽ, അത് ലക്ഷ്യം വെച്ചിട്ടുള്ളവനാണെങ്കിൽ സാലിക്ക് എന്ന് പറയും. കടക്കുമ്പോൾ, കടന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ആ പോകുന്നവൻ സായിർ, അവൻ നടന്നു പോകുന്നവൻ, അവൻ്റെ ലക്ഷ്യത്തിലേക്ക് പോകുന്നവൻ. അവസാനം
ആ ലക്ഷ്യത്തിലെത്തിയാൽ അൽ വാസിലു, വാസിലു എന്ന് പറയും. അതാണ് മഹീദ്ദീൻ ഷെയ്ഖ് തങ്ങൾ പറഞ്ഞത്, എൻ്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞോവർ. വാസിലായ ഒരു മുരീദ്, ഖുത്ബുൽ അഖ്താബിൻ്റെ ആ മാർഗത്തിൽ സാലിക്കായി കടന്നു, അങ്ങനെ പിന്നീട് സായിറായി നടന്നു പോയി, അവസാനം എവിടെയെത്തി? ആ വഴിയിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് വാസിൽ ഇലല്ലാ, അള്ളാഹുവിലേക്ക് ചേരുന്നവനായി. അങ്ങനെ വാസിൽ എന്ന് പറയുന്ന ആ ആളുകൾ പിന്നെങ്ങനെ നരകത്തിലുണ്ടാവുക? അവരൊരിക്കലും നരകത്തിലുണ്ടാവില്ല. അപ്പോൾ ഔസുല്ലാദമിൻ്റെ തരീക്കത്തിൽ ചേർന്നു കഴിഞ്ഞാൽ, അവൻ സാലിക്കായി കഴിഞ്ഞാൽ, പിന്നീട് അവൻ സായിറാകും, പിന്നെ സായിറായി കഴിഞ്ഞാൽ അവൻ വാസിലായിത്തീരും. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അവൻ ചേർന്നവനും അള്ളാഹുവിൻ്റെ അടുത്തേക്ക് അവൻ എത്തിയവനും ആകും. അതാ ഫമൻ സഹ്ഹഹ ബിദായതഹു, ഒരുത്തൻ അവൻ്റെ പ്രാരംഭഘട്ടത്തെ നന്നാക്കിയാൽ, ബിർറുജൂ ഇലല്ലാഹി തആല, അല്ലാഹു തആലയിലേക്ക് മടങ്ങലുകൊണ്ടും, വത്തവക്കുലി അലൈഹി, അല്ലാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കലുകൊണ്ടും, വൽ ഇസ്തിആനത്തി ബിഹി, അല്ലാഹുവിനെ കൊണ്ട് സഹായം തേടലുകൊണ്ടും, കമാ ദക്കർന, നമ്മൾ പറഞ്ഞതുപോലെ അവൻ്റെ തുടക്കം തന്നെ അങ്ങനെ ആയാൽ, അഫ്ലഹ, അവൻ ജയിച്ചു, വ നജഹ, അവൻ രക്ഷപ്പെട്ടു, വലിയ വിജയം സമ്പാദിച്ചു, ഫീ നിഹായതിഹി, അവൻ്റെ അവസാനത്തിൽ, വക്കാന വുസൂലുഹു ഇലല്ലാഹി തആല, അപ്പോൾ അവൻ അല്ലാഹു തആലയിലേക്ക് ചേരൽ ഉണ്ടായിത്തീർന്ന്, ഫഅമിന അലൈഹി മിന അർറുജൂഇ വൽ ഇൻഖിത്താഇ, അപ്പോൾ അല്ലാഹു തആലയിൽ നിന്ന് അവൻ വിട്ടുപോവുകയില്ല. ഈ നിലക്ക് തുടക്കം മുതൽക്കേ അവൻ അല്ലാഹുവിൻ്റെ മേൽ തവക്കുലാക്കണം. അതല്ലേ നമ്മൾ ചെറിയ കുട്ടികളെ മദ്രസയിൽ വെച്ചിട്ട് പഠിപ്പിക്കുന്നു, അവ്വലു വാജിബിൻ അലൽ ഇൻസാനി മഅരിഫത്തുൽ ഇലാഹി ബിസ്തിഖാനി. മനുഷ്യൻ്റെ മേൽ ആദ്യമായി നിർബന്ധമാകുന്നത് മഅരിഫത്തുൽ ഇലാഹി, അള്ളാഹുവിനെ അറിയലാണ്. ബിസ്തിഖാനി, ഉറപ്പായിട്ട് അള്ളാഹുവിനെ അറിയലാണ് ആദ്യത്തെ വാജിബ്. അതുതന്നെയാണ് നമ്മുടെ മദ്രസകളിൽ നാം പഠിപ്പിക്കുന്നതും. ഏറ്റവും ആകർഷണീയമായി നമ്മുടെ സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ മദ്രസ, ആ മദ്രസയിൽ ആദ്യമായി നാം അബ് എന്ന ലഫ്ളാണ് പഠിപ്പിക്കുന്നത്. അത് തിരഞ്ഞെടുക്കാൻ കാരണം, ആ എന്നത് ഒരു മനുഷ്യൻ ജനിച്ച് ഭൂമിയിലേക്ക് വരുമ്പോൾ ആദ്യമായി കേൾക്കേണ്ടത് ആ എന്ന ശബ്ദമാണ്. ഒരു മുസ്ലിം ജനിച്ച് ഭൂമിയിലേക്ക് വന്നാൽ, ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തോട്ട് വന്നാൽ, അവൻ ആദ്യമായി കേൾക്കേണ്ടത് ആ എന്ന ശബ്ദമാണ്. വെറും ആ അല്ല, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇങ്ങനെ ബാങ്കും ഇഖാമത്തും, ഈ ജനിച്ച കുട്ടിയുടെ വലത്ത് കാതിൽ ബാങ്കും ഇടത് കാതിൽ ഇഖാമത്തും കൊടുക്കുമ്പോൾ, ആദ്യമായി അവൻ്റെ ചെവിയിൽ അലതല്ലുന്ന ശബ്ദം ആ, അല്ലാ. ആ എന്നത് അല്ലാഹുവിൻ്റെ ചുരുക്കം, അല്ലാഹു അക്ബർ എന്നതിൻ്റെ ചുരുക്കമായ ആ. പിന്നെ പരിശുദ്ധ ഖുർആൻ എടുത്ത് മറച്ചു നോക്കിയാൽ ആദ്യമായി ഉള്ളത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ ബിസ്മിയിലുള്ള ബാ, ഈ അതാണ് അബുൻ എന്ന് നമ്മൾ വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ അബ്
ചേർക്കാൻ കാരണം ഒന്ന് ആ ഒന്ന് ബാ. അപ്പോൾ ആ എന്ന് പറയുന്നത് അള്ളാഹു തആലയെ കുറിക്കുന്നത്, ബാ എന്ന് പറയുന്നത് ബിസ്മില്ലാഹി എന്നതിനെ ഉദ്ദേശിച്ചു കൊണ്ടുള്ളത്. അപ്പോൾ അള്ളാഹുവിൽ നിന്ന് ഇറക്കപ്പെട്ട അതും ബിസ്മി കൊണ്ട് തുടങ്ങുന്നതുമായ പരിശുദ്ധ ഖുർആൻ എന്ന് അർത്ഥം നമുക്ക് അതിന് മനസ്സിലാക്കാവുന്നതാണ്. അതിന് പുറമേ വേറെയും പല ഫായ്ദയും മദ്രസയിൽ അതെടുത്തതിലുണ്ട്. ആ എന്ന് പറയുന്നത് ഹൽക്കിൻ്റെ ഹർഫാണ്, ബാ എന്ന് പറയുന്നത് ചുണ്ടിൻ്റെ ഹർഫാണ്. അപ്പോൾ ഒരു കുട്ടി ആദ്യമായി മദ്രസയിൽ ചേർന്നാൽ അവരെ അബുൻ പഠിപ്പിക്കുമ്പോൾ ഹൽക്കിൻ്റെ ഹർഫായ ഹംസയും ചുണ്ടിൻ്റെ ഹർഫായ ബാവും ഇത് രണ്ടും കൂടി ചേർന്നുകൊണ്ടാണ് അബുൻ എന്ന് ആകുന്നത്. അപ്പോൾ ഹൽക്കിൻ്റെയും ചുണ്ടിൻ്റെയും ഇടയിലാണ് അറബി അക്ഷരങ്ങൾ മുഴുവനും ഉള്ളത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹൽക്കിൻ്റെ അപ്പുറത്തോട്ട് പിന്നെ ഹർഫില്ല, ചുണ്ടിൻ്റെ ഇപ്പുറത്തോട്ട് പുറത്തേക്കും ഹർഫില്ല, ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്നതാണ് ബാ. അപ്പോൾ ആ ബാ ചുണ്ടിൻ്റെ ഹർഫും ആ ഹൽക്കിൻ്റെ ഹർഫും ഇത് രണ്ടിൻ്റെയും ഇടയിൽ മാത്രമാണ് അറബി അക്ഷരങ്ങൾ ഉള്ളത് എന്നും അതിൽ നിന്ന് പഠിക്കാവുന്നതാണ്. വേറെയും പല അറിവുകളും അതിലുണ്ട്. അബുൻ എന്ന് പറയുന്നതിൽ അബുൻ എന്ന് പറഞ്ഞൊരർത്ഥമുണ്ട് പിതാവ് എന്ന്. അപ്പോൾ പിതാവ് എന്ന് പറയുമ്പോൾ ആദ്യം അള്ളാഹു തആല പിതാവിനെയാണ് പഠിച്ചത്, പിന്നീടാണ് മാതാവിനെ പഠിച്ചത് എന്നും അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ ഹർഫിൻ്റെ ഫായ്ദകൾ പറയുന്ന കിതാബ് തന്നെ ഉണ്ട്, ഹർഫിൻ്റെ ഫായ്ദകൾ ഫലങ്ങൾ പറയുന്ന കിതാബുണ്ട്. ഏതായിരുന്നാലും അതാണ് മൻ ظن انه يصل الى الله تعالى بغير الله قطع الله به. അല്ലാഹു അല്ലാത്ത ഒരു വസ്തു കൊണ്ട് എനിക്ക് അല്ലാഹുവിനെ വിട്ടുകൊണ്ട് അല്ലാഹുവിലേക്ക് അടുക്കാം എന്നുമല്ല മനുഷ്യനും മനസ്സിലാക്കിപ്പോയാൽ അല്ലാഹു തആല അവനെ മുറിച്ചു കളയും. യാതൊരു നിലക്കും പിന്നെ ബന്ധമുണ്ടാവുകയില്ല. അല്ലാഹ് അപ്പം എല്ലാം ആര് സഹായിക്കുകയാണെങ്കിലും, ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് ഒരാൾ സഹായിക്കുന്നുവെങ്കിൽ അതും ആരുടെ സഹായമാണ്? അള്ളാഹുവിൻ്റെ സഹായമാണ്. ഒരാൾ മരുന്ന് കൊണ്ട് സഹായിച്ചാൽ അതും അള്ളാഹുവിൻ്റെ സഹായമാണ്. ഒരു വൈദ്യൻ രോഗം മാറ്റി എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു തആല ആ വൈദ്യൻ്റെ സബബിനാൽ മാറ്റി എന്നാണ് അർത്ഥം. ഒരു മുഅ്മിനായ മനുഷ്യൻ പറയുക ആ വൈദ്യനാണ് എൻ്റെ രോഗം മാറ്റി തന്നത്, അവനതുകൊണ്ട് കാഫറായി പോകുന്നില്ല, അതുകൊണ്ട് മുസ്ലിക്കായി പോവില്ല. എന്താ കാരണം? മുഅ്മിൻ ആദ്യം തന്നെ വിശ്വസിച്ച് വെച്ചിരിക്കുന്നു അല്ലാഹു തആലക്കല്ലാതെ രോഗം പടക്കാനും കഴിയൂല, അല്ലാഹു തആലക്കല്ലാതെ രോഗം മാറ്റാനും കഴിയില്ല. രോഗം പടക്കുന്നതും അല്ലാഹുവാണ്, മാറ്റുന്നതും അല്ലാഹുവാണ്. ഇതെങ്ങനെ ആള് സ്ഥലം മാറി മാറിയിരിക്കുന്നത്? അങ്ങോട്ട് ചിലപ്പോൾ അവിടെ കാണാം, ചിലപ്പോൾ ഇവിടെ കാണാം. ഇങ്ങനെ അല്ല, ആളുണ്ട് ഒരാളെ തന്നെ നമുക്ക് അവിടെയും കാണാം ഇവിടെയും കാണാം. ഇങ്ങനെ ഏതായാലും അള്ളാഹുവിൻ്റെ കുദറത്ത്, വലിയ കുദറത്ത്. അള്ളാഹ്
وَفَعَلَ الْعَبْدِ السَّالِكِ اَنْ يَجْعَلَ مُعْتَمَدَ عَمْدِهِ الْاِسْتِعَانَةَ بِاللّٰهِ تَعَالَى عَلَى مَا هُوَ سَبِيلُهُ وَلَا يَرَى حَوْلَ لَبْتِهِ وَلَا قُوَّتَهَا فِي كَثِيرٍ مِّنْ عَمَلِهِ وَلَا قَلِيلِهِ وَهَذَا هُوَ أَسَاطُ السُّلُوكِ الَّذِي يُبْنَى عَلَيْهِ قَوَاعِدُهُ എല്ലാവരും എന്ത് വേണം? അള്ളാഹു തആലനെ കൊണ്ട് തവക്കുലാക്കുകയും എനിക്ക് ഏത് സഹായം ലഭിക്കുന്നുവെങ്കിലും അതെല്ലാം അള്ളാഹുവിൻ്റെ സഹായമാണ് എന്ന് കരുതുകയും ചെയ്യണം. പക്ഷേ ഇവിടെ ചില അസ്ബാബുകൾ അള്ളാഹു തആല വെച്ചിരിക്കുന്നു. അതിന് വെള്ളം, ദാഹം വരുന്നു, അപ്പം വെള്ളം വേണം. അത് അള്ളാഹു നിശ്ചയിച്ചതാണ്. എന്നല്ലാതെ വെള്ളത്തിന് സ്വന്തമായി ദാഹം മാറ്റാനുള്ള കഴിവ് ഇല്ല. രോഗമായാൽ വൈനലി കുല്ലി ദാഇൻ ദവാഅൻ, എല്ലാ രോഗത്തിനും മരുന്നുണ്ട്. ഇല്ലൽ മൗത്ത്, മരണം ഒഴികെ ബാക്കി എല്ലാ രോഗത്തിനും മരുന്നുണ്ട്. അതുകൊണ്ട് ദാവു, നിങ്ങൾ ചികിത്സിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ. അപ്പം ആ മരുന്നിന് സ്വന്തമായി മാറ്റാനുള്ള കഴിവ് ഇല്ല. പക്ഷേ ഈ മരുന്ന് അള്ളാഹു തആല സബബായി വച്ചിരിക്കുന്നു. തീ ചൂടാവാനുള്ള സബബ് ആയി, വെള്ളം തണുക്കാനുള്ള സബബായി, മരുന്ന് രോഗം മാറാനുള്ള സബബായി, ഈ അടി വേദനയാവാനുള്ള സബബായി, ഇങ്ങനെ ഓരോന്നിനും സബബായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചു. എന്നല്ലാതെ ഒരു സാധനത്തിനും യാതൊരു കഴിവും സ്വന്തമായി ഇല്ല. മുഴുവനും അള്ളാഹുവിൻ്റെ കഴിവാണ്. ആ കഴിവിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ മുഴുവൻ അമലുകളും മുഴുവൻ പ്രവർത്തനങ്ങളും നാം ചെയ്യണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തമ്മിലുള്ള ഹസദോ കിബിറോ ഉജ്ബോ റിയാഓ ഒന്നും ഉണ്ടാവില്ല. ഹസദ് ഒരിക്കലും ഉണ്ടാവില്ല. അള്ളാഹു തആല വലിയയാളാക്കാൻ ഉദ്ദേശിച്ചവരെ വലിയവരാക്കും, ചെറിയതാക്കാൻ ഉദ്ദേശിച്ചവരെ ചെറിയതാക്കും, കൊടുക്കാൻ ഉദ്ദേശിച്ചവർക്ക് കൊടുക്കും, അല്ലാത്തവർക്ക് കൊടുക്കില്ല. ഇത് ഉറച്ച് വിശ്വസിച്ചാൽ പിന്നെ എവിടെ ഹസദ് വരുന്ന്, പിന്നെ എവിടെ കിബ്റ് പിന്നെ എവിടുന്ന് വരുന്നു? അതൊന്നും വരാൻ പാടില്ല. അങ്ങനെ അള്ളാഹു തആലയുടെ പൊരുത്തത്തിലായി അള്ളാഹു പൊരുത്തപ്പെട്ട നിലക്ക് ജീവിക്കാനും പൊരുത്തപ്പെട്ട നിലക്ക് മരിക്കാനും നമുക്ക് തൗഫീക്ക് നൽകി തരുമാറാകട്ടെ. ആമീൻ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ ആരുണ്ടോ പ്രത്യേകമായിട്ട്? റിയാദിലെ തഖാഫൽ മെമ്പറായ തൃക്കരിപ്പൂർ സ്വദേശി കോവിഡ് പോസിറ്റീവായി ചികിത്സയിലാണ്. റബ്ബേ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, ശിഫയാക്കി കൊടുക്കണേ അല്ലാ, പെട്ടെന്ന് ശിഫയാക്കണേ അല്ലാ. റിയാദിലെ തഖാഫൽ മെമ്പറും സംഘടനാ പ്രവർത്തകനുമായ കോട്ടക്കല്ലെ ഒരു സഹോദരനും അവരുടെ ഫാമിലിക്കും പനി പിടിച്ച് പ്രയാസപ്പെടുന്നു. റഹ്മുർ റഹീമേ, അത് പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കണേ അല്ലാ. അത് കോവിഡാക്കാതെ മറ്റൊന്നും ആക്കാതെ നീ പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ദുബൈയിലെ അഹമ്മദ് മുജീബ് കരിപ്പൂർ ഒരു കുട്ടിയുടെ തഖാഫൽ ഏറ്റെടുത്ത് 25,000 രൂപ തന്നിരിക്കുന്നു. അല്ലാ അദ്ദേഹത്തിന് ബർക്കത്ത് കൊടുക്കണേ അല്ലാ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും വർക്കത്ത് ചെയ്യണേ അല്ലാ. കുടുംബം ദുബൈയിലാണ്, അവർക്കും രോഗമൊന്നുമില്ലാതെ ഉദ്ദേശിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് വരാൻ തൗഫീക്ക് ചെയ്യണേ അല്ലാ. ഇന്ന് സൂം വഴി ക്ലാസ്സിൽ പങ്കെടുത്ത മലപ്പുറം, പെരിന്തൽമണ്ണ എന്നീ സോണിലെ പ്രവർത്തകർക്ക് ദുആ. അല്ലാഹു തആല നമ്മളെല്ലാ ആളുകൾക്കും മലപ്പുറം പെരിന്തൽമണ്ണ സോണിലുള്ള അവർക്ക് പ്രത്യേകിച്ചും
ഈ ക്ലാസ്സിൽ ഹാജരായതിൻ്റെ പേരിൽ അതിനും അത് ഹാജരാക്കാൻ ശ്രമിച്ച നമ്മുടെ സെക്രട്ടറിമാർക്കും പ്രവർത്തകർക്കും എല്ലാം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു ജമാൽ കരുളായി നിലയുണ്ട്, ഇന്നുകൊണ്ട് തന്നെ അതുണ്ട്. മുജീബുർ റഹ്മാൻ മാഷ് അവരുണ്ട്. മുർത്തല മുർത്തല തങ്ങൾ തിരൂർക്കാട്. എവിടെയാണ്? മുർത്തല തങ്ങൾ സഖാഫി തിരൂർക്കാട്. അള്ളാഹു തആല എല്ലാവർക്കും ഈ സൂമിൽ ഹാജരായ എല്ലാ സാമൂഹ്യങ്ങൾക്കും ബർക്കത്ത് ചെയ്തു കൊടുക്കുമാറാകട്ടെ. അവരുടെ ഖൈറായ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ച് കൊടുക്കുമാറാകട്ടെ. അല്ലാ മലപ്പുറം സോൺ പ്രവർത്തകർ 15 ചാക്ക് അരി ഏറ്റെടുത്തിട്ടുണ്ട്. 25 ഇപ്പോൾ 15 എന്നുള്ളത്. 25 ചാക്ക് അരി ഏറ്റെടുത്തിട്ടുണ്ട്. സുബ്ഹാനല്ലാ. അവർക്ക് നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. അവരെ കച്ചവടത്തിലും ജോലിയിലും കുടുംബത്തിലും ഒക്കെ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. മുസ്ലിം ജമാഅത്ത്, SYS, SSF എല്ലാ പ്രവർത്തകരും ചേർന്നിട്ടാണ്. അള്ളാഹു തആല എളുപ്പമാക്കി കൊടുക്കട്ടെ. പടിഞ്ഞാറ്റുമുറി പഴക്കത്തൊടി മുസ്തഫ ഒരു ഭാഗം തളർന്നു, ചികിത്സയിലാണ്. റബ്ബെ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. റഹ്മത്ത് ചെയ്യണേ അല്ലാ. ഫിറോസ് ചീരക്കുഴി 2 കിഡ്നിയും പ്രവർത്തനരഹിതമായ യുവാവ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പടത്തോനെ നീ സുഖമാക്കി കൊടുക്കണേ അല്ലാ. റാഹത്താക്കി കൊടുക്കണേ അല്ലാ. SYS കോടൂർ സർക്കിൾ ജനറൽ സെക്രട്ടറിയുടെ പിതാവ് കെ മൊയ്തീൻ മുസ്ലിയാർ താണിക്കൽ, കൊളപ്പറമ്പ് മദാരി അബ്ദുൽ നാസർ എന്നിവർ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവെ നീ സുഖപ്പെടുത്തി കൊടുക്കണേ അല്ലാ. സുഖപ്പെടുത്തി കൊടുക്കണേ അല്ലാ. സുഖപ്പെടുത്തി കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കാർക്കും ഈ രോഗങ്ങളൊന്നും തരല്ലേ അല്ലാ. ഡയാലിസിസ് ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ വലിയ പ്രയാസം തന്നെയാണ്. അള്ളാഹു നിനക്ക് യാതൊരു പ്രയാസവുമില്ല. നീ ശിഫയായി കൊടുക്കണേ അല്ലാ. PP കുഞ്ഞു മുഹമ്മദ് ഹാജി മുണ്ടുപറമ്പ് രോഗം സുഖപ്പെടാൻ ദുആ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ രോഗം സുഖമാക്കി കൊടുക്കട്ടെ. പ്രവർത്തകരുടെ കുടുംബങ്ങളിൽ നിന്ന് അടുത്ത ദിവസങ്ങളിലായി മരണപ്പെട്ടവരുടെ ലിസ്റ്റ് ഇവിടെ ലഭിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ. ഒരുപാട് ആൾ മരിച്ചു പോയിട്ടുണ്ട്. ഇതിൽ തന്നെ ഉണ്ടോ? അല്ലൈനിൽ ചെറിയ തോതിൽ കച്ചവടം നടത്തി വരുന്ന ഉസ്മാൻ തന്നല മർക്കസിൻ്റെ വലിയ സഹകാരിയാണ്. അദ്ദേഹം മർക്കസിന് വേണ്ടി 240,500 രൂപ സ്വരൂപിച്ച് കൊടുത്തയച്ചിട്ടുണ്ട്. കച്ചവടവുമായി ബന്ധപ്പെട്ട് ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നും 130,000 ദിർഹം കിട്ടാനുണ്ട്. അള്ളാഹു എളുപ്പമായി കൊടുക്കട്ടെ. പെട്ടെന്ന് അതിൻ്റെ ഉടമ നാട് വിട്ടുപോവുകയും ചെയ്തു. കിട്ടാൻ വകുപ്പില്ല. അത് കാരണം ഉസ്മാൻ വലിയ കടബാധ്യതയിലാണ്. ഉസ്മാൻ്റെ കടം അല്ലാ വീട്ടിക്കൊടുക്കണേ അല്ലാ. നമ്മൾ മർക്കത്തിന് വേണ്ടി കുട്ടികൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന ആ ചെറുപ്പക്കാരൻ്റെ കടം നീ വീട്ടിക്കൊടുക്കണേ അല്ലാ. ഉസ്മാൻ്റെ മകന് കൈകാലുകൾക്ക് ശേഷിക്കുറവുണ്ട്. നീ സുഖമാക്കി കൊടുക്കണേ അല്ലാ. ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം കാലിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. ഇനി കയ്യിൻ്റെ ഓപ്പറേഷൻ കൂടി നടക്കാനുണ്ട്. അതുപോലെ സഹോദരിയുടെ 13 വയസ്സ് പ്രായമുള്ള മകൾക്ക് കിഡ്നി രോഗമാണ്. അള്ളാഹു എല്ലാം സുഖമാക്കി കൊടുക്കട്ടെ. ഉസ്മാൻ നാട്ടിൽ വന്നു,
ഇപ്പോൾ വീട്ടിൽ ക്വാറന്റൈനിലാണ്. പ്രത്യേകം ദുആ ചെയ്യണം. അള്ളാഹു അദ്ദേഹത്തിന് ബർക്കത്ത് ചെയ്യട്ടെ, മക്കൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ഗുണം ചെയ്തു കൊടുക്കട്ടെ. ഒന്നാം ക്ലാസ് മുതൽ മർക്കത്തിൽ പഠിച്ച് ഈ വർഷം സഖാഫിയായ ഹാഫിദ് റിയാസ് സഖാഫി കോയമ്പത്തൂർ യൂറോളജിക്കൽ അസുഖം കാരണം ഓപ്പറേഷന് വിധേയമാക്കുകയാണ്. പൂർണ്ണ ശിഫ കിട്ടാൻ ദുആ ചെയ്യണം. ഓപ്പറേഷന് ആവശ്യമായ തുക സംഭാവന നൽകിയവർക്കും സംഘടിപ്പിച്ചവർക്കും ബർക്കത്ത് ചെയ്യണം. അല്ലാ വളരെ എരുമക്കൊല്ലി മുഹമ്മദ് ബാക്കവി വയനാട്, അദ്ദേഹത്തിന് വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് അള്ളാഹു തആല സുഖമാക്കി കൊടുക്കട്ടെ, വളരെ എളുപ്പത്തിൽ സുഖമാക്കി കൊടുക്കട്ടെ. കൊടുങ്ങല്ലൂർ മുഹമ്മദ് ഹാരിസ് 11 വയസ്സ്, ആ ഫാരിസ് ഛർദി കൂടി, സ്കാൻ ചെയ്തപ്പോൾ ബ്രെയിൻ ട്യൂമറാണെന്ന് കണ്ടുപിടിച്ചിരിക്കുന്നു. അള്ളാഹു തന്നെ സുഖമായി കൊടുക്കട്ടെ, അള്ളാഹു സുഖമാക്കട്ടെ. അള്ളാ ആ അല്ലാ കണ്ണൂർ ജില്ലാ മുസ്ലിം ജമാഅത്ത് എസ് വൈ എസും എസ് എസ് എഫും എല്ലാം ചേർന്ന് കണ്ണൂരിലേക്ക് ഇന്ന് 4 ഫ്ലൈറ്റോ മറ്റോ ഉണ്ട്. ആ ആ ഫ്ലൈറ്റിലും ഇന്നലെയും മിന്നാന്നൊക്കെ വന്ന ഫ്ലൈറ്റിലൊക്കെ ഉള്ള ആളുകൾക്ക് ഇനി വരാമോടവർക്കും നല്ലോണം ഭക്ഷണം കൊടുക്കുന്നുണ്ട് എയർപോർട്ടിൽ. കാരണം അവർ പുറപ്പെട്ട് ഇവിടെ എത്തുമ്പോൾക്ക് ഒരു 5-8 മണിക്കൂർ ഒന്നും കിട്ടാതെ ആയിപ്പോകുന്നതുകൊണ്ട് ഭക്ഷണം ഏർപ്പാട് ചെയ്ത് എയർപോർട്ടിൽ തന്നെ ചാർട്ടേഡ് ഫ്ലൈറ്റിൽ വരുന്ന മുഴുവൻ ആളുകൾക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതിന് കണ്ണൂർ എയർപോർട്ടിലെ മാനേജറും ഒക്കെ നല്ല സഹകരണവുമാണ്. അവരിങ്ങോട്ട് വിളിച്ച് ചോദിക്കുകയാണ്, എന്താ വേണ്ടത് ഉസ്താദെ ചെയ്യേണ്ടത്? ഞങ്ങൾ പറഞ്ഞ സൗകര്യം ചെയ്ത് കൊടുത്താൽ മതി, ഭക്ഷണമൊക്കെ അവർ കൊടുത്തോളും, നമ്മളെ പ്രവർത്തകർ കൊടുത്തോളും. അൽഹംദുലില്ലാ, ആ ഭക്ഷണം കൊടുക്കുന്ന ആളുകൾക്കെല്ലാം നീ വലിയ ബർക്കത്ത് ചെയ്യണേ അല്ലാ. അവരൊന്നും കോവിഡിൽ പെടുത്തല്ലേ അല്ലാ. ധാരാളം പ്രവർത്തകർ കണ്ണൂരും കോഴിക്കോടും കൊച്ചിയിലും എല്ലാം പ്രവർത്തിച്ച് ഈ വരുന്ന രോഗികളെ വേണ്ടതുപോലെ പരിചരിക്കുന്ന ആളുകൾ, രോഗികളും രോഗിയല്ലാത്തവരും, അവർക്ക് നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. അതുപോലെ അവിടെ കുവൈത്തിൽ നിന്നും ബഹ്റൈനിൽ നിന്നും സൗദിയിൽ നിന്നും UAE നിന്നും ഒമാനിൽ നിന്നും എല്ലാം കഠിനാധ്വാനം ചെയ്ത് ചാർട്ടേഡ് പ്ലെയിൻ ഉണ്ടാക്കി ആളുകളെ ഇങ്ങോട്ട് എത്തിക്കുന്നതിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ICF മർക്കസ് അലുമ്നിയുടെയും അതുപോലെ മറ്റ് RSCയുടെയും മറ്റെല്ലാ പ്രവർത്തകർക്കും അല്ലാ നീ ബർക്കത്ത് കൊടുക്കണേ, അല്ലാ ആഫിയത്ത് കൊടുക്കണേ. അല്ലാ പെരിന്തൽമണ്ണ സോണിൽ നിന്ന് സുബൈർ CP, അബ്ദുൽ റഷീദ് സഖാഫി ഏലംകുളം, യൂസുഫ് കളത്തിൽ കൊണ്ട്, സഹദ് തങ്ങൾ, ബഷീർ അങ്ങാടിപ്പുറം എന്നിവർ ഓരോ ചാക്ക്, നമ്മുടെ വാക്ക് നയിപ്പിച്ചു, ചാക്ക് അരി ഏറ്റിട്ടുണ്ട്. അക്ബർ മാണൂരിൻ്റെ വലിമയും പെങ്ങളും മരണപ്പെട്ട മാസമാണ്. അക്ബർ മാണൂർ വലിയ പ്രവർത്തകനാണ്. അള്ളാഹുത്താല അദ്ദേഹത്തിന് സൂക്കേട് മാറ്റിക്കൊടുക്കട്ടെ. മരിച്ചുപോയ പെങ്ങൾക്കും വലിയമ്മക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. 22 ദിവസം പ്രായമായ വളാഞ്ചേരിയിലെ നാഫി എന്ന കുട്ടി ഹോസ്പിറ്റലിലാണ്. അള്ളാഹു ശിഫയായി കൊടുക്കട്ടെ ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അന്നയ്യ വാഫി റമോയിക്കാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അല്ലാഹുമ്മ യസ്സിർ ലനാ ഉമൂറനാ മഅ റാഹത്തി ലഖുലൂബിനാ وأبداننا والسلامة والعافية في ديننا ودنيانا وكلنا صاحبا في سفرنا وحضرنا
وخليفة في أهالينا وطمس على وجوه أعدائنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. صلى الله على سيدنا الحمد لله. ഇന്ന് നാളെ വ്യാഴാഴ്ച, നാളെ ക്ലാസ് ഉണ്ടാകുന്നതല്ല. മീൻസ് യൂട്യൂബിൽ റാസിയം റാസി റസാഖ് പൊരിച്ചാക്ക് അരി യൂട്യൂബ് കയറിയിട്ടിട്ടുണ്ട്. അള്ളാഹു എളുപ്പമായിക്കൊണ്ട്